ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അമ്നോട്ടേക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എത്തുന്ന ചെറിയൊരു വീഡിയോ ആണ്. പേപ്പർ ഹെലികോപ്റ്ററാണ്. അതിപ്പോൾ എനിക്ക് ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ യൂട്യൂബൊക്കെ തുടങ്ങിയത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഉണ്ടാക്കുന്നതാണ് നമുക്ക് ഉപ്പച്ചി കാണിച്ചു തരും. അത് ഇങ്ങനത്തെ ഒരു പേപ്പർ എടുക്കാം, എന്നിട്ട് അതിൻ്റെ കുറച്ച് നമുക്ക് കട്ട് ചെയ്യാം. അതിൻ്റെ താഴെ കുറച്ച് താഴെയായിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. അതേപോലെ ഓപ്പോസിറ്റ് സൈഡിൽ ഉണ്ട്. ഒരു സൈഡ് ഇങ്ങോട്ട് മടക്കി കൊടുക്കാം. ഒരു സൈഡ് ഇതിൻ്റെ മുകളിലേക്കായിട്ട് പിന്നെ മടക്കാം. ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇതേപോലെ ഇങ്ങനെ ഇതിൻ്റെ മുകളിലേക്കായിട്ട് മടക്കാം. ജസ്റ്റ് ഇതൊന്ന് ഫോൾഡ് ചെയ്യാം. പിന്നെ കുറച്ച് താഴെയായിട്ട് ഇവിടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. അതേപോലെ ഇവിടെ ഉണ്ട്. ഇത് നേരെ ഒരു ഭാഗത്ത് കട്ട് ചെയ്തിട്ടുള്ളത് അത് ഈ സൈഡിലേക്ക് മടക്കി കൊടുക്കുക. ഇപ്പുറത്തെ സൈഡിലുള്ളത് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മടക്കി കൊടുക്കുക. ഇപ്പം നമ്മളെ പേപ്പർ പ്ലെയിൻ അല്ലെങ്കിൽ പേപ്പർ ഹെലികോപ്റ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് പറത്തി നോക്കാം. കൊണ്ടും അതുപോലെ മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നത് കൊണ്ടും എൻ്റെ ശരിക്കും വർക്കിംഗ് കാണിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് നിങ്ങളൊന്ന് ക്ഷമിക്കുക. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.